കൂട്ടുകാരന്മാരെ, ആൻറ്റി, അങ്കിൾ, അപ്പൂപ്പൻ, അമ്മൂമ്മ എല്ലാവർക്കും എൻ്റെ സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോയുടെ പേരാണ് അപ്പൂസ് ഫിഷിംഗ്. അപ്പം എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട് ഈ മീൻ പിടിക്കാൻ, മീനെ വളർത്താൻ. മീനോട് നല്ല ഇഷ്ടമാണ്, എല്ലാ ജീവികളോടും നല്ല ഇഷ്ടമാണ്. എനിക്ക് പട്ടീനെ ഒത്തിരി ഇഷ്ടമാണ്. അപ്പം ഞാൻ കൂടുതൽ ഇഷ്ടം മീനോടാണ്. അപ്പം നമ്മുടെ അമ്മയുടെ വീട്ടിൽ കുറേ ഇതുണ്ട്, കണ്ടവും ഇതെല്ലാം ഉണ്ട്. നല്ല മനോഗ്രഹമാണ് എന്ന് വെച്ചാൽ നല്ല കാണാനും പക്ഷികളൊക്കെ വന്നിരിക്കും, തെങ്ങിൻ്റെ ഒക്കെ മണ്ടയ്ക്ക് വന്നിരിക്കും. അതേപോലെ മീനൊക്കെ ഉണ്ട് ഗൈസ്. ഇപ്പം വെള്ളപ്പൊക്കമായിരുന്നു, കോഴിക്കൂട് അപ്പോൾ ഗൈസ് നമ്മുടെ ഇവിടെ എല്ലാം വെള്ളം കയറിയിരുന്നു. അപ്പം നമ്മൾ ഈ ഡാമൊക്കെ തുറന്നു വിട്ടപ്പം കാലവർഷം വരുന്നല്ലോ, കാലവർഷത്തിന് മുമ്പ് റെഡ് ഫോട്ടോ ആയിരുന്നല്ലോ ഗൈസ്. അപ്പം ഇവിടെ വരെ വന്ന് പിന്നെ ഇറങ്ങിപ്പോയി, പിന്നെ ഒറ്റ രാത്രിയും കൊണ്ട് ഫുള്ള് കയറി ഗൈസ്. പിന്നെ ഞങ്ങളുടെ വീട് കല്ലേലി ഭാഗത്താണ്, കരുനാപ്പള്ളി. അവിടെ നമ്മുടെ വീട്ടിൽ വന്ന് തോവായി. അപ്പം ഗൈസ് നമ്മൾ മീനെ പിടിച്ചു. നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബെൽ ബട്ടൺ ലൈക്കും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഉള്ളത് എനിക്ക് വീഡിയോവും എല്ലാം ചെയ്യാൻ. ഇപ്പോൾ ഞാനൊരു വ്ളോഗ് തുടങ്ങുവാണ്. അപ്പോൾ ഐശ്വര്യമായിട്ട് കുറേ മീനെ പിടിച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. ഇത് ആറ്റിൽ നിന്ന് വരുമ്പോൾ സിലോപ്പിയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് മേലെ വരപ്പാം. അപ്പോൾ നമുക്കിപ്പം ഹലോ ഗൈസ്. അപ്പം നമ്മൾ മീനൊക്കെ പിടിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ മീൻ ഇവിടാണ്. അപ്പം നമ്മൾ തുറക്കുവാണ്. സിലോപ്പിയാണ് ഗൈസ്. കുറേ എണ്ണത്തിന് കിട്ടി. നമ്മൾ കുറേ എണ്ണത്തിന് കടലിൽ ചത്തു പോയിരുന്നു. പക്ഷേ ഇങ്ങോട്ട് പോകും. അപ്പം എനിക്ക് 2 കൂട്ടുകാരന്മാരുണ്ട്, അവരെ ഇപ്പം കാണിച്ചു തരാം ഗൈസ്. ഇവനാണ് ആദർശ്. എനിക്കൊരു പെങ്ങളും കൂടിയുണ്ട്, അന്ന. ഇവളുടെ ഒറിജിനൽ പേര് ആൽവിയ എന്നാണ്. എൻ്റെ പേര് ആൽവിൻ. ഇതിൻ്റെ പേര് ആദർശ് പ്രസാദ് എന്നാണ്. അപ്പോൾ ഇവനാണ് നമ്മൾ വീഡിയോ എടുത്തത്. അപ്പോൾ മീനെ നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇതാണ് മീൻ. ഇവിടെ ആട്ടി സിലോപ്പിയ എന്നൊക്കെ പറയുന്ന മീൻ. ഇത് കല്ലട. ഞാനൊരു മീനെ എടുത്ത് നിങ്ങളുടെ മുമ്പിൽ കാണിച്ചു തരാം. മീനെ തന്നെ എടുത്ത് കാണിച്ചു തരാം. കണ്ടോ ഗൈസ്, ഇതാണ് നമ്മുടെ നാട്ടിൽ സിലോപ്പിയ എന്നൊക്കെ പറയുന്ന മീൻ. നന്നായി വറക്കും ഗൈസ്, നല്ല ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഇവനെ പെതിയെ റിലീസ് ചെയ്യാം. അപ്പോൾ അവൻ പോയിട്ടുണ്ട്. അപ്പം ഗൈസ് നമ്മുടെ പാടമാണ്. പാടത്തിൽ നമ്മൾ പിടിച്ചാണ് കൂട്ടുകാരെ. അപ്പം നമ്മൾ ഒത്തിരി എണ്ണത്തിന് പിടിച്ചില്ല, കുറച്ച് 5-6 എണ്ണത്തിന് പിടിച്ചു. കുറേ എണ്ണം ചത്തുപോയിരുന്നു. നമ്മൾ വീഡിയോയ്ക്ക് എടുക്കാൻ മാത്രം കുറേ എണ്ണത്തിനെ കളഞ്ഞു. അപ്പം അങ്കിൾമാരെ, ആൻറ്റിമാരെ, കൂട്ടുകാരെ, ഉപ്പമാരെ, ഉമ്മമാരെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ നമുക്ക് സമയമുണ്ട്, ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യുക. ഞങ്ങളെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാൻ പോവാണ്. ഓക്കെ.